ಭರವಸೆಯೊಂದಿಗೆ ನಂಬಿಕೆಯ ವೈವಿಧ್ಯ ವಿನ್ಯಾಸದ ಚಿನ್ನ ಬೆಳ್ಳಿಯ ಸಿದ್ಧ ಮತ್ತು ತಯಾರಿಸಿಕೊಡುವ ಆಭರಣದ ಮಳಿಗೆ ಯುನಿಕ್ ಜ್ಯುವೆಲರಿ. ಯುನಿಕ್ ಗೋಲ್ಡ್ ಆ್ಯಂಡ್ ಸಿಲ್ವರ್ ಜ್ಯುವೆಲರಿ, ಹೊಸಂಗಡಿ. ನಿರ್ಮಾಣ ಕಾರ್ಮಿಕರ ಯೂನಿಯನ್ ಸಿಐಟಿಯು ಮಂಜೇಶ್ವರ ಏರಿಯಾ ಸಮ್ಮೇಳನವು ಮಿಯಪದವು ಕಾಮ್ರೇಡ್ ಟಿ ಮಹಾಬಲ ನಗರದಲ್ಲಿ ಸಂಘಟನೆಯ ಜಿಲ್ಲಾ ಸಮಿತಿ ಖಜಾಂಚಿ ಕಾಮ್ರೇಡ್ ಟಿ ನಾರಾಯಣ್ ಉದ್ಘಾಟಿಸಿದರು. ಸಂಘಟನೆಯ ಏರಿಯಾ ಅಧ್ಯಕ್ಷರಾದ ಕಾಮ್ರೇಡ್ ರವೀಂದ್ರ ಶೆಟ್ಟಿ ಬೊಳ್ಳಾರ್ ಅಧ್ಯಕ್ಷತೆ ವಹಿಸಿದರು. ದಯಾನಂದ ಶೆಟ್ಟಿ ಕುಡೂರು ರಕ್ತಸಾಕ್ಷಿ ಪ್ರಮೇಯ, ಉದಯ ಮುನ್ನೂರು ಶ್ರದ್ಧಾಂಜಲಿ ಪ್ರಮೇಯ ಮಂಡಿಸಿದರು. ಏರಿಯಾ ಕಾರ್ಯದರ್ಶಿ ಡಿ ಕಮಲಾಕ್ಷ ವರದಿ ಮಂಡಿಸಿದರು. ಜಿಲ್ಲಾ ಜತೆ ಕಾರ್ಯದರ್ಶಿ ಕಾಮ್ರೇಡ್ ವಿ ಸುಕುಮಾರನ್, ಸಿಐಟಿಯು ಏರಿಯಾ ಕಾರ್ಯದರ್ಶಿ ಪ್ರಶಾಂತ್ ಕನಿಲಾ, ಕಾಮ್ರೇಡ್ ಲೋಕೇಶ್ ಚಿನ್ನಾಲ ಭಾಗವಹಿಸಿದರು. ಸ್ವಾಗತ ಸಂಘ ಚೇರ್ಮನ್ ರಾಮಚಂದ್ರ ಟಿ ಸ್ವಾಗತಿಸಿದರು. ഇന്ന് കൂടി 3 സമ്മേളനം കൂടിയിട്ടുണ്ട്. 25-ാം തീയതിയോടുകൂടി എല്ലാ ഏരിയ സമ്മേളനങ്ങളും പൂർത്തീകരിക്കാൻ ആവശ്യമായ സംവിധാനമാണ് നമ്മൾ രൂപപ്പെടുത്തിയിട്ടുള്ളത്. നിർമ്മാണ തൊഴിലാളി യൂണിയന്റെ ഈ സമ്മേളനം നടക്കുന്ന കാലഘട്ടം എന്നുള്ളത് നമ്മുടെ ലോകസഭയിലേക്ക് 18ാമത് തെരഞ്ഞെടുപ്പ് പൂർത്തീകരിച്ച് İnkılap zindabad, İnkılap zindabad, İnkılap zindabad, İnkılap zindabad, നിർമ്മാണ തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്, നിർമ്മാണ തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്, നിർമ്മാണ തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്, നിർമ്മാണ തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, ഏരിയ സമ്മേളനം സിന്ദാബാദ്, ഏരിയ സമ്മേളനം സിന്ദാബാദ്, ഏരിയ സമ്മേളനം സിന്ദാബാദ്, ഏരിയ സമ്മേളനം സിന്ദാബാദ്, രക്തസാക്ഷികൾ അമരന്മാർ, രക്തസാക്ഷിമാർ, അവരുടെ ഉജ്ജ്വല ജീവിത മാതൃക, അവരുടെ ഉജ്ജ്വല ജീവിത മാതൃക ഞങ്ങൾക്കെന്നും വൈകാട്ടി, ഞങ്ങൾക്കെന്നും വൈകാട്ടി. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, സിഐടിയു സിന്ദാബാദ്, സിഐടിയു സിന്ദാബാദ്, നിർമ്മാണ തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്, നിർമ്മാണ തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്, ഏരിയ സമ്മേളനം സിന്ദാബാദ്, ഏരിയ സമ്മേളനം സിന്ദാബാദ്, ഇൻക്ലാബ് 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 സിന്ദാബാദ്. ഇൻക്ലാബ് ഇൻക്ലാബ്. ಧ್ವನಿ ಮೀಡಿಯಾ, ನಿಮ್ಮ ಧ್ವನಿಗೆ ನಮ್ಮ ಧ್ವನಿ.